കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ സ്വന്തം പ്രകൃതിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ജൂൺ 5 നമ്മളുടെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ആയിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് അഹല്യയിൽ കുറച്ച് പ്രോഗ്രാംസ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരുന്നത്. അന്നത്തെ ദിവസം നമ്മളുടെ ഭാഗ്യത്തിന് സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റും ബോട്ടനി നമ്മളുടെ സാറുമാരും മാഡംമാരും വെൽവിഷേഴ്സായ എല്ലാവരും നമ്മളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഭയങ്കര സപ്പോർട്ടീവായിരുന്നു അവരെല്ലാവരും. പിന്നെ നമ്മളുടെ പല പല പ്രോഗ്രാമുകൾ ഉദ്ഘാടനം ചെയ്യാനും പിന്നെ നമ്മളുടെ കുട്ടികൾക്ക് ഇവിടെ ചെടി വയ്ക്കാനും പിന്നെ കുട്ടികൾക്ക് അവാർഡും അവരെ അനുഗ്രഹിക്കാനെല്ലാം നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
bioresources. So I'll be talking about these three aspects in my lecture. And whenever I prepare a slide for any presentation, I'll be showing this mighty tree in our campus.